കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു. അങ്ങനെയാണ് ഞാൻ എൻ്റെ ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് എഡ്വിസ്റ്റ് ആയിട്ട്. ഞാൻ എൻ്റെ ലാംഗ്വേജ് ക്ലിയർ ചെയ്ത് എവിടെ പ്രോസസ്സിങ് കൊടുക്കണം എന്നിങ്ങനെ കുറേ ആലോചിക്കുന്നു. അങ്ങനെയാണ് ഞാൻ ഇൻസ്റ്റഗ്രാം വഴി എഡ്വിസ്റ്റെ പറ്റി അറിയുന്നത്. അപ്പോൾ തന്നെ ഞാൻ കോണ്ടാക്ട് ചെയ്ത് നമ്മളോട് A to Z കാര്യങ്ങളെല്ലാം സംസാരിച്ചു. അപ്പോൾ തന്നെ ഒരു സെൽഫ് ബിലീഫ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ ഓഫീസിൽ വന്നു, കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു. അങ്ങനെയാണ് ഞാൻ എൻ്റെ ജേണി സ്റ്റാർട്ട് ചെയ്യുന്നത് എഡ്വിസ്റ്റ് ആയിട്ട്. നമുക്കിവിടെ ഇൻ്റർവ്യൂ പ്രിപ്പറേഷൻ ക്ലാസ്സുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോയി. അപ്പോൾ അതിലൂടെ ഒരു കോൺഫിഡൻസ്, ഇൻ്റർവ്യൂ ഫേസ് ചെയ്യാനുള്ള ഒരു കോൺഫിഡൻസും അത് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു സെൽഫ് ബിലീഫും ഉണ്ടായി. വിത്തിൻ 2 months എനിക്ക് ഇൻ്റർവ്യൂ കിട്ടി. അങ്ങനെ ഇൻ്റർവ്യൂ ക്ലിയർ ചെയ്യാൻ സാധിച്ചു. അപ്പോൾ ഈ ഒരു ജേണിയിൽ എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്ത എഡ്വിസ്റ്റൊക്കെ ഞാൻ താങ്ക് യു പറയുന്നു. താങ്ക് യു.